ഹാവ് ഉണ്ട്, ഹാസ് ഉണ്ട്. ഇനി ഇവ യൂസ് ചെയ്യുന്നത് ഐ, യു, ദേ, വി ഇവയുടെ ഹാവ് എന്നും ഹി, ഷീ, ഇറ്റ് നെയിംസിൻ്റെ കൂടെ ഹാസ് എന്നുമാണ് ചേർക്കുന്നത്. ഇതിനൊരു എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. I have a car. Tom has a car. I have a brother. He has a car. She has a car. ഹീൻ്റെ കൂടെ ഷീൻ്റെ കൂടെ ഇറ്റ് നെയിംസ് ഒക്കെ വരുമ്പോൾ എന്താ ഹാസാണ് ചേർക്കുന്നത്. They have a business in UK. Tom has a business in UK. ഇവിടെ ആ വ്യത്യാസം വന്നത്. ദേ വന്നുകൊണ്ട് ഹാവ് വന്നു, ടോം വന്നുകൊണ്ട് ഹാസ് വന്നു. താങ്ക് യു all.